മുല്ലപ്പെരിയാർ പാട്ടക്കര റദ്ദാക്കണമെന്ന പൊതുതാൽപര്യ ഹർജിയിൽ കേന്ദ്രത്തിനും കേരള തമിഴ്നാട് സർക്കാരുകൾക്കും സുപ്രീംകോടതി നോട്ടീസ്. ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ അധ്യക്ഷനായ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത്. പി ആർ സുനിൽ ചേരുന്ന വിവരങ്ങളുമായി. സുനിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ? അബ്ജോദ്, മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നു. അണക്കെട്ട് ബലപ്പെടുത്തുന്നതിനുള്ള നടപടികൾ തമിഴ്നാട് സർക്കാർ സ്വീകരിക്കുന്നില്ല. കരാറിന്റെ ഭാഗമായുള്ള പല വ്യവസ്ഥകളും തമിഴ്നാട് ലംഘിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് തമിഴ്നാടുമായുള്ള മുല്ലപ്പെരിയാറിന്റെ പാട്ടക്കരാർ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് മുല്ലപ്പെരിയാർ സുരക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റ് സുപ്രീംകോടതിയെ സമീപിച്ചത്. ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനും കേരള തമിഴ്നാട് സർക്കാരുകൾക്കും സുപ്രീംകോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. നേരത്തെ മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഒരു പൊതുതാൽപര്യ ഹർജി കൂടി സുപ്രീംകോടതിയിലെത്തിയിരുന്നു. ആ കേസ് സുപ്രീംകോടതി പരിഗണിക്കുകയാണ്. ആ കേസിനൊപ്പം ഇപ്പോൾ പാട്ടക്കരാർ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജി കൂടി പരിഗണിക്കാൻ സുപ്രീംകോടതി തീരുമാനിച്ചിരിക്കുകയാണ്. 1886 1999 വർഷത്തേക്ക് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ നിലവിൽ വന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരള സർക്കാർ ഈ പാട്ട തുക പുതുക്കിയെങ്കിൽ പോലും തമിഴ്നാട് സർക്കാരിന് തമിഴ്നാട്ടിന് ജലം നൽകി വരികയായിരുന്നു. അണക്കെട്ടിലെ ജലനിരപ്പ് 136 അടിയിൽ നിന്ന് 142 അടിയാക്കി ഉയർത്താൻ 2014 സുപ്രീംകോടതി വിധിക്കുകയും മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ മേൽനോട്ടത്തിനായി ഒരു സമിതിക്ക് രൂപം നൽകുകയും ചെയ്തു. ഏതായാലും സുപ്രീംകോടതി വിധിക്ക് ശേഷവും തമിഴ്നാട് സർക്കാർ പാട്ടക്കരാർ ലംഘിക്കുന്നു, പല സുപ്രീംകോടതി വിധിയിലെ നിർദ്ദേശങ്ങളും ലംഘിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ പുതിയ ഹർജി കൂടി സുപ്രീംകോടതിയിൽ എത്തിയിരിക്കുന്നത്.